പ്രത്യക്ഷമാണ് മമ്മൂട്ടിയിലേക്ക് വന്നപ്പോൾ എങ്ങനെയാണ് അങ്ങേക്ക് അത് തോന്നിയത് മമ്മൂട്ടി മമ്മൂട്ടി ഇതുപോലെ തന്നെ സബ്മിസീവ് ആയിരുന്നു ആ മമ്മൂട്ടി അല്ലായിരുന്നു അല്പം വഴക്കലായിരുന്നു അത് ഞാൻ ദക്ഷാക്ഷിയായ ജോർജിൻ്റെ ഒരു ചിത്രമുണ്ട് മറ്റൊരാൾ അതിലെ ഒരു രംഗം എന്ന് പറയുന്നത് ഈ കരമന ജനാർദ്ദനൻ നേർ സീമയെ വല്ലാതെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നിടത്തേക്ക് മമ്മൂട്ടി കടന്നു വരുന്നു മമ്മൂട്ടി പിടിച്ചു മാറ്റി ജനാർദ്ദനൻ നേരെ കൂട്ടിക്കൊണ്ട് കടന്നു പോകുന്നു അവിടെ ഈ ഇതിൻ്റെ എല്ലാ വറങ്ങലിപ്പോടും കൂടി സീമയുടെ കഥാപാത്രം മെല്ലെ ഭിത്തിയിൽ ചാരി നിലത്തേക്ക് ഓടുന്നിരിക്കുന്നു ഇത് ജോർജ് ലൈറ്റ് അപ്പ് ചെയ്ത് ഷോർട്ട് ഡിവൈഡ് ചെയ്ത് എല്ലാം ആയി കഴിഞ്ഞപ്പോഴാണ് മമ്മൂട്ടി വരുന്നത് ഷോർട്ടിൻ്റെ ഒരു പൊസിഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ മമ്മൂട്ടിയിൽ അതിനകം ഉയർന്ന് പ്രതിഷ്ഠ നേടിക്കഴിഞ്ഞിരുന്ന താരം ജോർജ് സാറേ നമുക്കത് ഇങ്ങനെ എടുക്കാം പക്ഷേ നമുക്കതേ ഞാൻ നടന്നു വരുമ്പോൾ ഇവിടുത്തെ ശബ്ദം കേട്ടിട്ട് ഞാൻ അങ്ങോട്ട് നോക്കുന്നു എൻ്റെ സബ്ജക്റ്റീവിൽ ഇവർ പിടിയും വലിയ നടത്തുന്ന കാണുന്നു ഞാൻ ഓടി വന്ന് പിടിച്ചു മാറ്റുന്നു എന്നിട്ട് ഞാൻ കരമന ജനാർദ്ദനൻ നേരെയും കൂട്ടിക്കൊണ്ട് നടന്ന് മെല്ലെ പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ സബ്ജക്റ്റീവിൽ സീമ ഇങ്ങനെ ഉയർന്നു താഴേക്ക് ഇരിക്കുന്ന കാണുന്നു രണ്ടും ഒന്നാണ് അപ്പോൾ ജോർജിൻ്റെ വിസ്തൃതമായ ഈ ബുൾഗാനിയൻ താടിയോടി അതേ മമ്മൂട്ടി അത് അങ്ങനെയും എടുക്കാം പക്ഷേ ഇത് ഞാൻ എടുക്കുന്ന സിനിമയാണ് അത് ഞാൻ ഉദ്ദേശിക്കുന്ന വിധത്തിലാണ് എടുക്കുന്നത് കം ആൻഡ് ഗോ ആൻഡ് സ്റ്റാൻഡ് ഇൻ യുവർ പൊസിഷൻ പൂച്ച അനുസരിക്കുന്ന പോലെ മമ്മൂട്ടി പോയി അനുസരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ചോദ്യങ്ങൾ നിങ്ങളുടെ ഭാഗത്താണ് വരേണ്ടത്